ിലെ അറിയപ്പെടുന്ന യുവകവിയാണ് ആരിഫ് രാജ. രണ്ട് കവിതാ സമാഹാരങ്ങൾ ഇദ്ദേഹത്തിൻ്റെതായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആരിഫിൻ്റെ കവിതകൾ പഞ്ചാബി, ഹിന്ദി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഗുൽബർഗ യൂണിവേഴ്സിറ്റി ബുക്ക് അവാർഡ്, ബേന്ദ്ര പുസ്തക പ്രശസ്തി തുടങ്ങിയ അവാർഡുകൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ആരിഫ് രാജ ഈസ് റൈറ്റിംഗ് ഇൻ കന്നഡ. ഹി ഈസ് എ യങ് കംപാഷനേറ്റ് പോയറ്റ് writing in Canada. He has published two poetry collections so far, Saitanana Pravadi, The Prophet of Satan, in 2006, and Jangama Fakirana Joliga in 2009, which provides the finest description and critic of human relations, love, and the social religious practices of the day. Arif Raja has been given different awards, such as Kannada Pustaka Pradikara Book Award 2006, Bendra Pustaka Prashati 2009, Gulbarga University Book Award 2009, and Kannada Sahitya Parishats Award 2009 for his poetry. He also received awards in prestigious literary competitions, such as Prajavana Deepavali, Kavya Spadsta, and some of his poems are translated into Punjabi, Hindi, and English. Arif Raja. I'm going to read some poems in Kannada for its rhythm and some of in English. Che A Harayada Hudugana T-shirtina mele Chitravagiddane ಚೇಗುವೇರ ಅಂಗೈಗನ್ನಡಿಯಲ್ಲಿ ಅಶ್ಲೀಲ ಸಿನಿಮಾಗಳನ್ನು ಸೆರೆ ಹಿಡಿದು ಹಸ್ತ ಮೈಥುನ ಮಾಡಿಕೊಳ್ಳುವ ದಿನ ಸಂಜೆ ಪಬ್ಬಿನಲ್ಲಿ ಸಿಗದ ಹುಡುಗಿಯರನ್ನು ನೆನೆಸಿಕೊಂಡು ಬಿಯರ್ ಬುರುಗಿಸುವ ಸರ್ಕಾರಿ ಉದ್ಯೋಗಕ್ಕಾಗಿ ನೂರಾರು ಅರ್ಜಿ ಹಾಕಿ ಪರೀಕ್ಷೆಯಲ್ಲಿ ಅದೃಷ್ಟವನ್ನು ಪರೀಕ್ಷಿಸಿಕೊಳ್ಳುವ ಆ ಹಸಿ ಹುಡುಗನ ಅಂಗಿಯ ಮೇಲೆ ಮಿಲ್ಟ್ರಿ ಕ್ಯಾಪು ಧರಿಸಿ ಸೊಟ್ಟ ಬಾಯಲ್ಲಿ ಸಿಗಾರು ಸುಡುವ ಚೇಗುವೇರ ಬಲಗೈ ಸುತ್ತಿಗೆ ಮಾಡಿ ಘೋಷಾ ವಾಕ್ಯವನ್ನು ಆಕಾಶಕ್ಕೆ ಗುಮ್ಮುವ ಚೇಗುವೇರ ಹೋರಾಟದ ಸಾವಿರಾರು ನದಿಗಳನ್ನು ಸಂಬೋಧಿಸಿ ಬೋರ್ಗರೆಯುವ ಚೇಗುವೇರ ಆ ಟೀನೇಜ್ ಪೋರನ ಟೀಶರ್ಟಿನ ಎದೆಯ ಮೇಲೆ ಕಪ್ಪು ಬೆಳಪಿನ ಚಿತ್ರಗಳಾಗಿ ಎತ್ತರೆತ್ತರದ ಮರಪರ್ವತಗಳ ನೀರಿ ರಣಹದ್ದುಗಳನ್ನು ಕವಣಿ ಬೀಸಿ ಕೆಡುವುತ್ತಿದ್ದ ಆ ರೊಮ್ಯಾಂಟಿಕ್ ಕ್ರಾಂತಿಕಾರಿಯ ಕ್ಷಯ ಪೀಡಿತ ಎದೆಗೂಡಿನಲ್ಲಿ ಏನಿತ್ತೋ ನೆರೂದನ ಕೊನೆಗಾಲದ ಕವಿತೆಯ ಮಿಂಚು ಅವನ ಕಣ್ಣಲ್ಲಿತ್ತೆ ನನಗೆ ನೆನಪಾಗುತ್ತಿದೆ ಬೋಲಿವಿಯಾದ ವಿಮೋಚನೆಗಾಗಿ ಕೋವಿಯನ್ನು ಹೆಗಲಿರಿಗೇರಿಸಿಕೊಂಡು ಸಂಗಾತಿಗಳೊಂದಿಗೆ ಬೇಟೆಯಾಡಲು ಹೋಗಿದ್ದ ಗೇರಿಲ್ಲಾ ಗುರು ದಟ್ಟ ಕಾಡಿನಲ್ಲಿ ಕಾಡು ಹಂದಿಯ ಹಾಗೆ ಬೇಟೆಯಾಗಿದ್ದು ಮತ್ತೆ ಆ ಊರಿನ ಶಾಲೆಯೊಂದರಲ್ಲಿ ಅವನ ಶವವನ್ನು ಸಾರ್ವಜನಿಕ ವೀಕ್ಷಣೆಗೆ ಇಟ್ಟಿರುವುದು ಸಾಲುಗಟ್ಟಿ ಅಭಿಮಾನಿಗಳು ಅವನ ಕಳೆಬರದ ಸನಿಹಕ್ಕೆ ಬರುತ್ತಿದ್ದಂತೆ ನೋಡ ನೋಡುತ್ತಲೇ ಪಾಪ ಮೂಗು ಮುಚ್ಚಿಕೊಂಡು ಹೋಗುತ್ತಿರುವುದು ಏಕೆಂದರೆ ಕಣ್ಣು ತೆರೆದು ಮಲಗಿದ ಚಿರತೆಯ ಕಣ್ಣಲ್ಲಿ ಕಣ್ಣಿಟ್ಟು ನೋಡುವ ಏಳು ಗುಂಡಿಗೆ ಯಾರಿಗೂ ಇಲ್ಲ. ಚೆ ಆ ಕೊಚ್ಚು ಪಯ್ಯಂಡೆ ಟೀಶರ್ಟಿ ಪಡಮಾಯಿರಿಕುನು ಚೆಗ್ವೇರ ಕೈಕುಂಬಿಳ್ ಕಣ್ಣಾಡಿಯಲ್ ಅಶ್ಲೀಲ ಸಿನಿಮಗಳು ಪಿಡಿಚ್ ಮುಷ್ಟಿ ಚುರುಟಿ ಮೈಥುನಂ ನಡತ್ತುನ್ನ എന്നും വൈകിട്ടു കിട്ടാതെ പോയ പെണ്ണുങ്ങളെ ഓർത്തു പബ്ബിലിരുന്നു ബിയർ മോന്തുന്ന സർക്കാർ നിയമനത്തിനായി നൂറു നൂറ് അപേക്ഷകളയച്ച് പരീക്ഷകളിൽ ഭാഗ്യം പരീക്ഷിക്കുന്ന ആ ചെറുപയ്യൻ്റെ ഷർട്ടിൽ പട്ടാളത്തൊപ്പിയിട്ട് വളഞ്ഞ വായിൽ സിഗാർ കത്തിക്കുന്ന ചെഗ്വേര വലങ്കൈ ചുറ്റികയാക്കി ആകാശത്തേക്ക് മുദ്രാവാക്യങ്ങൾ ഇടിച്ചു കയറ്റുന്ന പോരാട്ടങ്ങളുടെ നൂറു നൂറ് പുഴകളെ അഭിസംബോധന ചെയ്ത് ഗർജിക്കുന്ന ആ ടീനേജ് പയ്യൻ ധരിച്ച ടീഷർട്ടിൻ്റെ മാറിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രങ്ങളായിട്ടങ്ങനെ എന്തായിരുന്നു ഉയർന്നുയർന്ന വൃക്ഷപർവ്വതങ്ങളേറി കഴുകന്മാരെ വലവീശി വീഴ്ത്തിയിരുന്ന ആ റൊമാൻറ്റിക് വിപ്ലവകാരിയുടെ ക്ഷയം ബാധിച്ച നെഞ്ചിൽ നെരുദയുടെ അവസാന കവിതകളുടെ തിളക്കമുണ്ടായിരുന്നുവോ അവരെ ഓർക്കുന്നു ഞാൻ. ബൊളിവിയയുടെ മോചനത്തിനു കയ്യിൽ തോക്കുമേന്തി സഖാക്കളോടൊത്തു നായാട്ടിനിറങ്ങിയ ഗരില്ലകളുടെ ഗുരുനാഥൻ പെരുങ്കാട്ടിൽ കാട്ടുപന്നിയെപ്പോലെ വേട്ടക്കിരയായതും പിന്നെ അവിടുത്തെ ഒരു സ്കൂളിൽ അവൻ്റെ ശവം പൊതുദർശനത്തിന് വച്ചതും നിരനിരയായി ആരാധകർ അവൻ്റെ മൃതദേഹത്തിൻ്റെ അടുത്തേക്കെത്തുന്നതും
ഒന്ന് കാണും മുമ്പേ മൂക്കുപൊത്തി നടന്നകന്നതും. എന്തുകൊണ്ടെന്നാൽ കണ്ണു തുറന്നു കിടക്കുന്ന പുലിയുടെ കണ്ണിൽ കണ്ണു നട്ടു നോക്കാൻ ആർക്കുണ്ട് ചങ്കൂറ്റ? കോൺക്രീറ്റ് കാടിനല്ലി ഒന്നു മറ. ദിസ് വൺ ഐ റീഡ് ഇൻ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ. എ ട്രീ ഇൻ ദ കോൺക്രീറ്റ് ജംഗൽ. ദ സ്ലീപ് വാക്കിംഗ് ട്രീ ഹാസ് റിട്ടേൺ ടു ഇറ്റ്സ് പ്ലേസ് ആഫ്റ്റർ വാണ്ടറിംഗ് ത്രൂ ഔട്ട് ദ നൈറ്റ്. വാട്ട് എൻലൈറ്റ്മെൻറ്റ് ഡസ് ഇറ്റ് അവോയ്ഡ് വിതൗട്ട് മൂവിംഗ് ദ ഹോൾ നൈറ്റ് വിത്ത് റൂട്ട്സ് സെൻഡ് ഡൗൺ എറ്റ് ടൈംസ്. ടു ടൈപ്പ് ഓഫ് ഡ്രീംസ് ഡസ് ദ ട്രീ ഹാവ്, ടു അപ്പിയർ ഇൻ എ ഫ്രൂട്ട് ആൻഡ് ടേൺ സ്വീറ്റ് ആൻഡ് ടു സ്പ്രൗട്ട് ഇൻ ദ ലീവ്സ് ആൻഡ് ഫാൾ അപ്പോർട്ട്. ബട്ട് ഇൻ ടൈംസ് ഓഫ് സീഡ്സ് വെൻ ദ ട്രീ ഹാസ് നൈറ്റ് മെയർസ് ഓഫ് മെറ്റൽ ബേർഡ്സ് ലേയിങ് എഗ്സ്, ഇറ്റ് വിസ്പേഴ്സ് ത്രൂ ദ ലീവ്സ് ഇൻ ഇറ്റ് സ്ലീപ്. അഗെയിൻ ദ സൗണ്ട് ഓഫ് എൻ എക്സ് കംസ് ഫ്രം ഡിസ്റ്റൻസ്. ദ ട്രീ ട്രംബിൾസ് ഇൻ ഫിയർ. വെൻ എ ഫ്ലവർ അപ്പിയർഡ് ഓൺ ഇറ്റ് ഫോർ ദ ഫസ്റ്റ് ടൈം, ദ ട്രീ മൈറ്റ് ഹാവ് ബിക്കം ഷൈ ലൈക്ക് എ ലിറ്റിൽ പ്രാഗ്നസ്, ബിക്കോസ് ഇറ്റ് സേഡ് ദാറ്റ് ദോസ് ഹു വർ ബോർൺ ആസ് എ വുമൻ ഇൻ ദ പ്രീവിയസ് ബർത്ത് ആർ നൗ ബോർൺ ആസ് ട്രീസ്. ദ ട്രീ വിച്ച് എസ്കേപ്ഡ് ഫ്രം ദ വുഡ്സ്, ദ ലാസ്റ്റ് ട്രീ ഓഫ് ദ വേൾഡ്, ഇറ്റ് ക്രൈസ് നോ ബഡ് ഈസ് കമ്മിങ് നിയർ മീ. After losing the forest, hills, river, the seas, rain, wind, skies and the birds, and being orphaned, it gathers dust and dries away, standing in a spark of sunlight at times in this concrete jungle which holds out a parasol to it. The tree speaks in the language of the trees. Man who cannot create a tree can never know what a tree is. Opening up all its five sense organs, the tree stands awake forever on the earth. This poem about legendary writer Kamala Das, the kutiya from Kerala. Avalu malage iddale Keralada kadalinuddakku seragu hasida usukina dandeyagi avala sankatada eduru arabbi samudravu kshanakala stabdagolluvante. Avalu iddaga ತಲೆ ಎತ್ತಿಕೊಂಡೇ ಇದ್ದಳು ಕೇರಳದ ಸಿಹಿ ನೀರ ತುಂಬಿಕೊಂಡ ತೆಂಗಿನ ಮರದಂತೆ. ಅವಳ ಹೊರಮೈ ಉಬ್ಬು ತಗ್ಗುಗಳಲ್ಲಿ ರುಬ್ಬುಗುಂಡಾಗಿ ಉರುಳಿದ ಜನ, ಆನೆಯನ್ನು ಮುಟ್ಟಿದ ಆರು ಮಂದಿ ಕುರುಡರ ಹಾಗೆ ಅವಳ ಒಳಮೈಯನ್ನು ಸ್ಪರ್ಶಿಸಲಾಗದೇ ಸೋತರು. ಅವಳು ಮಲಗಿದ್ದಾಳೆ ನಗರಕ್ಕೆ ನಗರವೇ ಗೊಳೋ ಎಂದು ಬಾಯಿ ಬಡಿದುಕೊಳ್ಳುತ್ತಿರುವ ಹೆದ್ದಾರಿ ಗದ್ದಲ ಪ್ರವಾಹದ ನಡುವೆ ಪಾಲಯಂ ಮಸೀದಿಯ ಸ್ಮಶಾನದಲ್ಲಿ ಸ್ಮಶಾನವಾಗಿ ಅಂಗೈ ಹಿಡಿಕೆಯಲ್ಲಿ ಸಿಗುವಷ್ಟೇ ಮಣ್ಣಾಗಿ ತನ್ನ ಕಪ್ಪು ಕಣ್ಣುಗಳಿಂದ ಗಂಡಸರ ನೆರಳನ್ನೇ ಸುಡುತ್ತಿದ್ದ ಶಿವೆ ಈಗ ಮಲಗಿದ್ದಾಳೆ. ಕೇರಳದ ಕೃಷ್ಣೆಯರಷ್ಟೇ ಕಪ್ಪಾದ ಬುರ್ಖಾವದ್ದು ಗಂಡಸರಷ್ಟೇ ನಿಂತು ನಮಾಜು ಮಾಡುವ ಗಂಡು ಧನಿಯ ದರ್ಪದಲ್ಲಿ ಆಜಾನ್ ಕೂಗುವ ಜಾಮಿ ಮಸೀದಿ ಅಂಗಳದಲ್ಲಿ ಚಳಿ ಬಿಸಿಲು ಮಳೆಗೆ ಚಕಾರವೆತ್ತದೆ. ಮಾಧವಿ ಕುಟ್ಟಿಯಲ್ಲ ಅವಳು, ಕಮಲಾದಾಸ್ ಕಮಲ ಸುರಳೆಯಳಂತೂ ಅಲ್ಲವೇ ಅಲ್ಲ. ಕೇರಳದ ಕುಟ್ಟಿ ಅವಳು, ಕೇರಳದ ಕುಟ್ಟಿ. ಕೈ ಕಟ್ಟಿಕೊಂಡು ಕಾಯುತ್ತಿದೆ ಇಡೀ ಪಶ್ಚಿಮ ಘಟ್ಟ ಕಾಡು. ಅವಳು ಏಳಲಿ ಮತ್ತೆ ಒಂದು ಸಲ ಸುನಾಮಿಯ ಹಾಗೆ ಹದವಾದ ಬಿಸಿಲಿಗೆ ಹರವಿಕೊಂಡು ಎದೆಗೂದಲ ಒಮ್ಮೆ ಜಾಡಿಸಿ ಜಲಪಾತದಂತೆ ತುರುಬು ಕಟ್ಟಿಕೊಳ್ಳಲಿ. ಥ್ಯಾಂಕ್ ಯು. ಕೇರಳತಿಲೇ ಕುಟ್ಟಿ ಉರಂಗಿ ತನ್ನೆ ಕಿಡಕುನ್ನು ಅವಳ್. ಕೇರಳ ಕರೆಯಿ ಚೇಲತುಂಬು ವಿರಿಚ ಮಣಲ್ತೀರಮಾಯಿ ಅವಳುಡೆ ವೇದನಿಕ್ಕು ಮುನ್ನಿ അറബിക്കടൽ പോലും ഒരു മാത്രം നിശ്ചലമാകും പോലെ. അവൾ ഉണ്ടായിരുന്നപ്പോൾ തല ഉയർത്തിയാണ് നടന്നത്. കേരളത്തിലെ മധുരജലം നിറഞ്ഞ തെങ്ങുപോലെ അവളുടെ പുറമേനിയുടെ ഉന്തിലും മുഴകളിലും അരക്കല്ലുപോലെ ഉരുണ്ടുകളിച്ച ജനം. ആനയെത്തൊട്ട ആറു കണ്ണുപൊട്ടന്മാരെ പോലെ അവളുടെ ഉൾമേനി തൊടുന്നതിൽ പരാജയപ്പെട്ടു. അവൾ കിടക്കുകയാണ്. നഗരമാസകലം വാവിട്ടലറുന്നു. പെരുവഴിയിലെ ശബ്ദപ്രവാഹത്തിനിടയിൽ പാളയം പള്ളിയിലെ ഖബറിൽ ഖബറായി കൈക്കുമ്പിളിൽ നിറയുന്നത്ര മണ്ണായി. തൻ്റെ കരിങ്കണ്ണുകൾ കൊണ്ടു ആനക്കുട്ടികളുടെ നിഴലിനെപ്പോലും ചുട്ടുകളഞ്ഞിരുന്ന ശിവ ഇപ്പോൾ കിടക്കുന്നു. കേരള കറുമ്പികളെപ്പോലെ കറുത്ത ബുർഖയ്ക്കുള്ളിൽ ആണുങ്ങൾ മാത്രം നിസ്കരിക്കുന്ന ആൺസ്വരത്തിൻ്റെ അഹമ്മദിയിൽ വാങ്കുവിളിക്കുന്ന ജാമിപ്പള്ളിയുടെ മുറ്റത്ത് തണുപ്പും വെയിലും മഴയും അറിയാതെ അവൾ മാധവിക്കുട്ടിയല്ല, കമലാദാസോ കമലാസുരയ്യയോ അല്ലേ അല്ല, കേരളത്തിലെ കുട്ടിയാണവൾ, കേരളക്കുട്ടി. ഉണരട്ടെ അവൾ ഒരിക്കൽ കൂടി സുനാമി പോലെ. ഇളവെയിലത്തു തുറന്നിട്ട ഇളം മുടി
ഒരു വട്ടം ജലപാതം പോലെ വീശി കെട്ടിവയ്ക്കട്ടെ.